വെൽക്കം ടു തൃശ്ശൂർക്കാരൻ ഗെയിമിംഗ് എഫ്. അപ്പോൾ നമ്മുടെ പുതിയ ആയിട്ടുള്ള നമ്മുടെ XM8 പേര് മറന്നു പോയിട്ടാ ഡെസ്റ്റിനി ഗാർഡിയൻ്റെ നമ്മൾ ലൈവ് 2 ആക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ 27 ടോക്കൺ ഉണ്ട്. നമ്മൾ ഒരു ക്രെഡിറ്റ് മേടിച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ ഓപ്പൺ ചെയ്ത ശേഷം അപ്ഗ്രേഡ് ചെയ്യാം, ലെവൽ 2 ആക്കാം. ഓക്കെ, ലെവൽ 1 ആക്കിയിട്ടൊരു കാര്യമില്ല, ഒന്ന് വേറെ കാര്യം ഇതിലാണ് 1 ആക്കി കൊടുക്കാം. ഒരു 5-3 കഴിച്ച് കിട്ടട്ടെ. 4 കഴിച്ച് കിട്ടീന് കേട്ടോ ഗൈസ്. വേപ്പം പോയി നോക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. ഓക്കെ, കത്തിൻ്റെ ഇനി നമുക്ക് അപ്ഗ്രേഡ് ചെയ്യാം. പിന്നെ എഫക്റ്റ് നമുക്ക് നോക്കണം. ബേബി ഓക്കെ, സംഭവം കിട്ടിയിട്ടുണ്ട്. കില്ല അനൗൺസ്മെൻ്റ് നമുക്ക് കിട്ടിയുള്ളൂ. അപ്പോൾ സംഭവം ഇത്രയൊക്കെയുള്ളൂ. താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ.